بسم الله الرحمن الرحيم الحمد لله رب العالمين والصلاة والسلام على سيدنا محمد صلى الله عليه وسلم وآله وصحبه أجمعين ഒരു നൂറ്റാണ്ട് തികക്കുന്നതിൻ്റെ മുമ്പ് മുസ്ലിം സമുദായത്തിലെ അവാന്തര വിഭാഗങ്ങൾക്ക് ചരിത്രത്തിൽ സംഭവിച്ചതുപോലെയുള്ള തിരിച്ചടി ഏറ്റുവാങ്ങിയ പ്രസ്ഥാനമാണ് കേരളീയ വഹാബിസം എന്ന് പറയുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ സുന്നത്തിയമായത്തിൻ്റെ പണ്ഡിതന്മാരോട് ആദർശപരമായി നടത്തിയ ഏറ്റുമുട്ടലുകളിൽ ഘട്ടംഘട്ടമായി സമുദായത്തിൻ്റെ മുമ്പിൽ പിറകോട്ടടിക്കേണ്ടി വന്ന വഹാബികൾ പ്രതിരോധിക്കാൻ കഴിയാതെ പരസ്പരമുള്ള പോരാട്ടത്തിലേക്കും നാളിതുവരെ പറഞ്ഞുകൊണ്ടിരുന്ന പ്രാർത്ഥനയുടെയും തൗഹീദിൻ്റെയും ഷിർക്കിൻ്റെയും ഒക്കെ കുപ്രചരണങ്ങൾ അങ്ങോട്ടുമിങ്ങോട്ടും അഴിച്ചുവിട്ട് പരസ്പര കുഫ്രാരോപണത്തിൻ്റെ കലഹം കൂട്ടിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് ഇന്ന് കേരളത്തിലുള്ളത്. മുസ്ലിം സമുദായത്തോട് മതപരമായ ഒരു കാര്യവും സംസാരിക്കാനോ പ്രബോധനം ചെയ്യാനോ കഴിയാതെ നാളിതുവരെ പറഞ്ഞുകൂട്ടിയ ഷിർക്ക് തൗഹീദുകളുടെ ആയത്തുകൾ ഓരോ മൗലവിമാരും പരസ്പര ഗ്രൂപ്പ് വൈരത്തിൻ്റെ പേരിൽ അങ്ങോട്ടുമിങ്ങോട്ടും എറിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അണികൾക്ക് സമൂഹത്തിൻ്റെ മുമ്പിൽ സ്വന്തം ആദർശം വിളിച്ചു പറയാനും പ്രകടിപ്പിക്കുവാനും ഇന്ന് നന്നേ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ചരിത്രത്തിൽ ഒരു കാലത്തും നേർക്കുനേർ പോരാടിക്കൊണ്ട് സാമൂഹിക അംഗീകാരം നേടാൻ കഴിയാത്ത ഒരു പ്രത്യാശാസ്ത്രമാണ് വഹാബിസം. എവിടെയും വളഞ്ഞ വഴികളും കുതന്ത്രങ്ങളുമാണ് ചരിത്രത്തിൽ അവർ പയറ്റിപ്പോന്നിട്ടുള്ളത്. ഇവിടെ ആദർശ വൈരുദ്ധ്യങ്ങളെ കൊണ്ട് ശ്വാസം മുട്ടുകയാണ് മുജാഹിദ് പ്രത്യാശാസ്ത്രം. അഭൗതികമായ കഴിവിനെ അടിസ്ഥാനപ്പെടുത്തി തൗഹീദ് ഷിർക്ക് വിഭജിക്കുകയും ഹദീസുകൾ നേർക്കുനേർ കൺമുമ്പിൽ വന്നപ്പോൾ ആ അഭൗതികതയുടെ അടിവേര് തങ്ങളെ തന്നെ തുറിച്ചു നോക്കുകയും ചെയ്ത് ഒരു ഭാഗത്ത് സിഹർ കണ്ണേറുകൾ അംഗീകരിച്ചാൽ മറുഭാഗത്ത് അഭൗതികത്തിന്റെ അടിവേരറ്റുപോവുകയും അഭൗതിക തൗഹീദ് അംഗീകരിച്ചു കഴിഞ്ഞാൽ ഇപ്പുറത്ത് ഹദീസുകൾ നിഷേധിക്കേണ്ടി വരികയും ചെയ്യുന്ന ഊരാക്കുടുക്കിൽ ഒരു വിഭാഗം മുജാഹിദുകൾ, മറുഭാഗത്ത് ഔദ്യോഗിക മുജാഹിദും മടവൂർ മുജാഹിദും പരസ്പരം 10-15 കൊല്ലക്കാലം പറഞ്ഞ പരസ്പരമുള്ള കുഫ്രാരോപണത്തിൻ്റെ ആയത്തുകൾ കോഴിക്കോട് കടപ്പുറത്ത് ഐക്യത്തിൻ്റെ പേരിൽ കെട്ടിപ്പിടിച്ചു പിരിഞ്ഞതിൻ്റെ ശേഷം സിഹർ കണ്ണേറ് പോലെയുള്ള വിഷയങ്ങളിൽ എന്താണ് അണികൾ വിശ്വസിക്കേണ്ടത് എന്നുപോലും പറയാൻ കഴിയാത്ത ചുറ്റുപാട്. ഇങ്ങനെയുള്ള ആദർശപരമായ അരാജകത്വത്തിൽ വീണുടഞ്ഞുപോയ വഹാബിസത്തിലെ അണികൾ ഇന്ന് സാമൂഹ്യ മാധ്യമങ്ങളിൽ കുതന്ത്രങ്ങൾ പയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ചരിത്രത്തിൽ ഏത് കാലത്തും നേർക്കുനേർ അടരാടി നിന്നുകൊണ്ട് സമൂഹ മധ്യത്തിൽ അതിജയിക്കാൻ കഴിയാത്ത വഹാബി പ്രത്യാശാസ്ത്രം എവിടെയും വളഞ്ഞ വഴികളാണ് ചരിത്രത്തിൽ ആവിഷ്കരിച്ചത് എന്നതിൻ്റെ ആവർത്തനമാണ് ഇന്ന് സാമൂഹ്യ മാധ്യമങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്നത്. സമൂഹത്തിലെ പണ്ഡിത വിരോധികളായ പലരും സാമൂഹ്യ മാധ്യമങ്ങളിൽ കടന്നു വന്നുകൊണ്ട് സമുദായത്തിലെ നുള്ളു നുറുങ്ങ് വിഷയങ്ങൾ എടുത്തിട്ടുകൊണ്ട് സാമുദായിക മുഖ്യധാരക്കെതിരെ കല്ലെറിഞ്ഞപ്പോൾ മാവൂരാനെപ്പോലെ ജാമിത ടീച്ചറെ പോലെയുള്ള ആളുകൾക്ക് കൈയടിച്ചു പ്രോത്സാഹനം നൽകുകയും അവരെ ആവോളം ലൈക്കടിച്ച് പിന്തുണക്കുകയും ചെയ്ത വഹാബികൾ അവസാനം അതൊക്കെയും അവർക്ക് വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന അനുഭവമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. മുമ്പ് ലോറിയിലെ ഒരു കിളി ഡ്രൈവർക്ക് റൈറ്റ് പറയുകയാണ്. പിറകോട്ടെടുക്കുന്ന ലോറിക്ക് റേറ്റ് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആ ലോറിയുടെ പിറകിൽ നിന്നുകൊണ്ട് ഡ്രൈവർക്ക് വരട്ടെ വരട്ടെ എന്ന് പറഞ്ഞ് റേറ്റ് അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവസാനം ആ ലോറി പിറകിലുള്ള കുഴിയിലേക്ക് വീണുപോയപ്പോൾ അതുവരെ റേറ്റ് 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 എന്ന് പറഞ്ഞിരുന്ന ഈ വിദ്വാൻ വണ്ടി കുഴിയിലേക്ക് പോയപ്പോൾ പടച്ചവനെ കുണ്ടറേറ്റ് എന്ന് പറഞ്ഞൊരു കഥ കേട്ടിട്ടുണ്ട്. ഇതേ അനുഭവമാണ് അത്തരം ആളുകളെ ലൈക്കടിച്ചും കൈയടിച്ചും പ്രോത്സാഹിപ്പിച്ചപ്പോൾ വഹാബികൾക്കുണ്ടായത്. അവസാനം അവർ ഇസ്ലാമിക വൃത്താന്തത്തിൽ നിന്നു തന്നെ പുറത്തു പോകുന്ന വാക്കുകളും ശൈലികളുമായി രംഗത്തു വന്നു. അതുപോലെ ഇന്നും ആ പണികൾ വഹാബികൾ നിർബാധം നടന്നുകൊണ്ടിരിക്കുകയാണ്. അനിൽ ഡോക്ടർ എന്ന് പറയുന്ന പരമസാധുവിൻ്റെ വാട്സപ്പുകളിലേക്ക് പണ്ഡിതന്മാരുടെ പ്രഭാഷണ ക്ലിപ്പുകൾ അടർത്തിയെടുത്ത് എറിഞ്ഞുകൊടുക്കുന്ന വഹാബി ഞാഞ്ഞൂലുകൾ, ആ പരമസാധു അത്തരം ക്ലിപ്പുകൾ വീഡിയോയിൽ വന്നുകൊണ്ട് തൻ്റെ ഡയലോഗ് കാച്ചി അവതരിപ്പിക്കുകയും ആ യൂട്യൂബ് ചാനലിൻ്റെ താഴെ ചെന്നുകൊണ്ട് പണ്ഡിത വിരോധം വിസർജിച്ച് ആ ഡോക്ടറെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവണത വീണ്ടും അവർ ആവർത്തിക്കുകയാണ്. അനിൽ ഡോക്ടറുടെ മുമ്പിലേക്ക് വഹാബി പ്രസ്ഥാനം കഴിഞ്ഞ 10-20 വർഷക്കാലം പറഞ്ഞുകൂട്ടിയ അടിവസ്ത്രം കൊണ്ട് കുളിച്ച് കണ്ണേറ് സുഖപ്പെടുത്തുന്നതടക്കമുള്ള ചികിത്സാരീതികൾ പ്രാക്ടിക്കലായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന വഹാബികൾ കഴിഞ്ഞ 10-20 കൊല്ലക്കാലം വഹാബി പ്രസ്ഥാനത്തിൽ നിന്ന് കേരളം കേട്ട വൈരുദ്ധ്യങ്ങളുടെയും ആഭാസങ്ങളുടെയും വാചക കസർത്തുകളുടെ ക്ലിപ്പുകൾ അനിൽ ഡോക്ടർ കാണാറേയില്ല. അദ്ദേഹം നിഷ്പക്ഷമതിയുമാണ്, നല്ല നിലപാടുള്ള ആളുമാണ്. പക്ഷേ അത്തരം ക്ലിപ്പുകളെങ്ങാനും വീഡിയോയിൽ കൊണ്ടുവന്ന് വല്ല ഡയലോഗും അടിച്ചാൽ
തൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ താഴെ തനിക്ക് മെസ്സേജും ലൈക്കും തന്നുകൊണ്ട് കൈയടിച്ചു പ്രോത്സാഹിപ്പിക്കുന്ന വഹാബി വട്ടുകിളികളുടെ പിൻബലം പിന്നെ കിട്ടുകയില്ല എന്ന് ഡോക്ടർക്ക് നല്ല ബോധ്യമുണ്ട്. നേർക്ക് നേർ ആദർശ പോരാട്ടത്തിനു കഴിയാതെ വന്ന വഹാബികൾ അത്തരം ഞാഞ്ഞൂലുകളെ വെച്ചുകൊണ്ട് സുന്നത്തിയമായത്തിനെതിരെ, സുന്നി പണ്ഡിതന്മാർക്കെതിരെ വൃത്തിഹീനമായ രീതിയും അഭ്യാസങ്ങളും പ്രകടിപ്പിക്കുകയാണെങ്കിൽ ഞങ്ങൾക്കതിലൊരു അത്ഭുതവുമില്ല. സുന്നി പണ്ഡിതന്മാരുടെ ചാനലുകളിൽ വന്നുകൊണ്ട് തെറിയഭിഷേകം നടത്തുകയും ഡോക്ടറുടെ ചാനലുകളിൽ ചെന്നുകൊണ്ട് പണ്ഡിതന്മാരുടെ ഇറച്ചി ആഹരിക്കുകയും ചെയ്യുന്ന വഹാബികളുടെ ശൈലി ഇന്നും ഇന്നലെയും ഞങ്ങൾ മനസ്സിലാക്കിയതല്ല. എത്രത്തോളം എന്ന് ചോദിച്ചാൽ വഹാബി പ്രസ്ഥാനത്തിൽ നിന്ന് പുറത്തു പോകുന്ന ആളുകളെപ്പോലും വഹാബികൾ കൈകാര്യം ചെയ്യുന്ന രീതി അത്രയും മ്ലേച്ഛമായ രീതിയിലാണ് എന്ന് സക്കരിയ സുലായി മരിച്ചപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കമൻ്റിട്ട വഹാബികളുടെ ചരിത്രത്തിൽ നിന്ന് ബോധ്യമാണ്. അതുപോലെ മറ്റൊരു മുജാഹിദ് മൗലവിയുടെ അനിയൻ മരിച്ചപ്പോൾ ആ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മെസ്സേജുകൾ അയച്ച വഹാബി പ്രവർത്തകൻ്റെ അനുഭവത്തിൽ നിന്നും ബോധ്യമാണ്. ഇത് കേവലം ആർക്കെങ്കിലും ഒരാൾക്കുണ്ടാകുന്നതല്ല. കുറെ കാലം മുജാഹിദ് വേദികളിൽ നാക്കിട്ടടിച്ച ചുഴലി അവസാനം അതിൽ മനംമടുത്ത് അതിൽ നിന്ന് പിന്തിരിഞ്ഞു നിന്നപ്പോൾ ചുഴലി അബ്ദുള്ള മൗലവിക്ക് തന്നെ ഉണ്ടായ അനുഭവം അങ്ങനെയാണ്. പടപേടിച്ചു പന്തളത്ത് പോയപ്പോൾ പന്തം കൊളുത്തി പട എന്ന് പറഞ്ഞ പോലെ തെബ്ലീഗ് ജമാഅത്തിലെ ഒയലിച്ചയിൽ മനംമടുത്ത് വഹാബി പ്രസ്ഥാനത്തിൽ ചെന്നപ്പോൾ ആ വഹാബി പ്രസ്ഥാനത്തിൽ നിന്നുണ്ടായ ദുരനുഭവമാണ് ചുഴലി അബ്ദുള്ള മൗലവി വിശദീകരിക്കുന്നത്. അയാൾ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, തെക്കങ്കേളത്തിലെ പ്രവർത്തകമാർ ഇങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ സാഹേബ്, അത് ഞങ്ങൾ പറഞ്ഞിട്ട് ചെയ്തതല്ല. ഞങ്ങൾ കോടതി ഭാഷയിൽ സംസാരിക്കരുത്. യാഥാർത്ഥ്യമുണ്ടോ ഇല്ലയെന്നുള്ള വിഷയം നിങ്ങൾ വിസ്മിക്കാതെ ചെയ്തിട്ടില്ല. ശരിയാണ്, കെ എൻ എമ്മിന്റെ യൂണിറ്റുകളാണ് ചെയ്തത്. അവിടെ ഇപ്പൊ നിങ്ങൾ എന്താ പറയാൻ പോകുന്നത്? ഞാൻ ആ പരിപാടി പങ്കെടുക്കൂല. അതൊരു ചതിയല്ലേ? ഞാൻ പറയാം, അതെ, വലിയ ചതി. ഇന്ന് രക്ഷപ്പെടാൻ ഒരു ചെറിയ ചതി. ആരും ആളാണ് അളസി പി സലീം സാഹിബാണ്. ഞാൻ ആ പരിപാടി ബഹിഷ്കരിച്ചു, പോയില്ല. ഇങ്ങനെ വഹാബികൾ വിളിച്ച ഒരു പരിപാടിയിൽ ചുഴലി പങ്കെടുത്തില്ല എന്ന കാരണത്താൽ അയാൾക്ക് കേൾക്കേണ്ടി വന്ന വഹാബി തെറികളുടെ ദുരനുഭവമാണ് അയാൾ പങ്കുവെക്കുന്നത്. പിന്നെ അനുഭവിക്കേണ്ടി വന്നത് മുജാഹിദ് സുഹൃത്തുക്കൾക്ക് അറിയാമല്ലോ, മുജാഹിദ് കെട്ടാൽ എങ്ങനെ ഇരിക്കും? മുജാഹിദ് കെട്ടാൽ എങ്ങനെ ഇരിക്കുമെന്നാണ് മൂപ്പർ ചോദിക്കുന്നത്. കെട്ട സാധനം പിന്നെ രണ്ടാമതൊന്ന് കെടുവോ മൗലവി? പിന്നെ വന്നത് മുഴുവൻ തെറിയ തെറി. ആ തെറികൾ സുന്നി പണ്ഡിതന്മാർക്കെതിരെ ഉരിയാടാനുള്ള അവസരങ്ങളാണ് അനിൽ ഡോക്ടറെ പോലെയുള്ള, ഇബിന് ജോർജിനെ പോലെയുള്ള മൈക്കുകൾ ഉപയോഗിച്ച് നിങ്ങൾ നടത്തുന്നത് എന്ന നല്ല ബോധ്യം ഞങ്ങൾക്കുണ്ട്. പുളിച്ച തെറിയുള്ള ഇന്നും എന്റെ ഫോണിൽ കിടക്കുന്നുണ്ട് ആ മെസ്സേജുകൾ. നീ ആരടാ? നീ എന്ത് ആലിമടാ? ഇതുവരെ എന്താ പറഞ്ഞേ? ചെളി അബ്ദുള്ള മൗലവി, മഹാനായ ജോലി അബ്ദുള്ള മൗലവി, ബഹുമാനപ്പെട്ട ജോലി അബ്ദുള്ള മൗലവി, ഇപ്പോ ഒരു ചുക്കു അറിയാത്ത വിഡ്ഢിയായ ചെളി അബ്ദുള്ള ബഹുമാനമുള്ള സുഹൃത്തുക്കളെ സഹിച്ചു. മൗനം വിദ്വാന് ദോഷണം. ആരുടെ മറുപടി വരേണ്ടത്? എനിക്ക് നന്നായിട്ടറിയാം മുട്ട ലട്ട മാതിരിയായിരിക്കും. മുട്ട നല്ല സാധനമാണ്, മുട്ട നല്ല ആരോഗ്യത്തിനുള്ള പക്ഷ സാധനമാണ്. മുട്ട ലട്ടാലോ? ഒരു വസ്തുവിനെ കൊള്ളൂല. അതാണ് മുജാഹിദ്. ആ കെട്ടീന്റെ ബാക്കിയാണ് മൗലവി മുജാഹിദ്. മുട്ട നല്ല കോലത്തിലാവുമ്പോൾ വഹാബി ആവൂല. മുട്ട കെട്ടിട്ട് ബാക്കിയായി കിട്ടണാണ് ഈ വഹാബിസം. അത് പിന്നെ കെടാനില്ല. ഇത് ചുഴലി അബ്ദുള്ള മൗലവിക്ക് അനുഭവിക്കേണ്ടി വന്നു എന്നാണ്. സ്വന്തം പാളയത്തിലെ മൗലവിമാരെ തെറിയഭിഷേകം കൊണ്ട് കല്ലെറിയുന്ന വഹാബി വെട്ടുകിളികൾക്ക് സുന്നി പണ്ഡിതന്മാരെ ഫേസ്ബുക്കിലും യൂട്യൂബിലും വന്നുകൊണ്ട് തെറി പറയാനും സുന്നി വിരുദ്ധരുടെ യൂട്യൂബുകളിൽ പോയി അവർക്ക് ആവേശം പകരുന്ന രീതിയിൽ പണ്ഡിതന്മാരെ ആക്ഷേപിക്കാനും ഒരു മനസ്സാക്ഷിക്കുത്തും ഉണ്ടാവില്ല എന്ന് ഞങ്ങൾക്കറിയാം. ഇത് മൗലവിമാരുടെ അണികൾക്ക് മാത്രമല്ല, സാക്ഷാൽ മൗലവിമാരുടെ ശൈലിയും ഇത് തന്നെയാണ്. റഫീഖ് സലഫിക്ക് മറുപടി പറഞ്ഞപ്പോൾ ആ മറുപടിയെ പ്രതിരോധിക്കാൻ കഴിയാതെ വിദ്വാൻ ചെയ്ത പണി എന്താണ്? മറുപടി പറഞ്ഞ ആളുകളെ വ്യക്തിഹത്യ നടത്തുക എന്നതാണ്. പക്ഷെ ആ വ്യക്തിഹത്യയിലൂടെ വായടപ്പിച്ച് മൗലവിയുടെ എല്ലാ വിവരക്കേടും യൂട്യൂബുകളിൽ വന്ന് വിസർജിക്കാമെന്ന് റഫീഖ് സലഫി കരുതുന്നുണ്ടെങ്കിൽ അത് വെറും വിഡ്ഢിത്തമാണ്. യൂട്യൂബുകളിൽ നാളിതുവരെ നിങ്ങൾ വിസർജിച്ച ഓരോ വിവരക്കേടുകൾക്കും അണവായി ഉത്തരം വഴിയേ വരും. ഇത് റഫീഖ് സലഫി മാത്രമല്ല, സാക്ഷാൽ സക്കരിയ സുലായി തന്നെ ഇസ്ലാമിക വേദിയിൽ കയറി പറയുന്ന ശുദ്ധമായ തെറികൾ നിങ്ങൾക്ക് കേൾക്കാം. പൊട്ടന്മാരെ, പരമവിഡ്ഢികളെ, പൊട്ടന്മാരെ, കുതന്ത്രക്കാരെ, പൊട്ട പോയത്തക്കാരെ,
കാട്ടാളന്മാര് പരമവിഡ്ഢികളെ മൈക്കകളെ കുതന്ത്രക്കാരെ പരമവിഡ്ഢികളെ പൊട്ടന്മാരെ നൊണവരെയാണ് ഉള്ളിപ്പുണ്ടോ മടപുരിയോ വൃത്തികെട്ടവന്മാര് ആസനത്തിൽ മുതലേ മടവൂര് നിൽക്കുക സി പി ഊത സി പി നിൽക്കുക എന്നിട്ട് കരിമ്പിലാക്കൽ ഊത ആസനത്തിൽ മുതൽ അവതരിപ്പിക്കുന്നത് കരിമ്പിലാക്കൽ ഹുസൈൻ മടവും സി പി മടവു ഹുസൈൻ മടവൂരിന്റെ ഒക്കെ നല്ലോണങ്ങൾ പാക്ക് ചെയ്ത് കണ്ട് കഫൻ ചെയ്ത് കണ്ട് കൊണ്ടേ മറവ് ചെയ്തിട്ടുണ്ട് എന്താ സുല്ലമീം കാട്ടാളന്മാര് ചിരിക്കുന്നുണ്ടോ എന്താ സുല്ലമീം കാട്ടാളന്മാര് ചിരിക്കുന്നുണ്ടോ വിഡ്ഢികളെ പരമവിഡ്ഢികളെ പൊട്ടന്മാരെ നിങ്ങൾ മാന്തിയിട്ടും ചൊറിഞ്ഞിട്ടൊന്നും കാര്യമല്ല ഈ പഹരി കൊടുത്ത ചൂറിന് കൂറുള്ള അടിമ കാപട്യത്തിന്റെ ഉസ്താദ്മാര് അന്നം തിന്നുന്ന മടവൂരി ഒരു തന്തയില്ലാത്തിരുത്ത് വാലാട്ടികളെ നിങ്ങൾ മുണുങ്ങിക്കോളി പൊട്ടന്മാരെ മനുഷ്യത്തമ്മാടിയായി മടവൂരി പെണ്ണുങ്ങളും മടവൂരി ആണുങ്ങളും ഓരോന്നിന്റെ മുഖം കാണണ്ടീനു മോന്തൊക്കെ ഒന്ന് കൊടുക്കാൻ എനിക്ക് തോന്നിയേ കുറച്ച് മാന്യനായതുകൊണ്ട് ഞാൻ കൊടുത്തില്ല അതുകൊണ്ട് ഈ തെറിയും ആക്ഷേപങ്ങളും ഒക്കെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വിസർജിച്ച് നിങ്ങളുടെ ഈ വൃത്തികെട്ട വഹാബിപാഷാണം അങ്ങനെ എളുപ്പത്തിൽ അങ്ങ് ചെലവാക്കി കളയാമെന്ന് നിങ്ങൾ കരുതേണ്ടതില്ല. പിന്നെ സുന്നി പണ്ഡിതന്മാരുടെ ക്ലിപ്പ് കുത്തിപ്പൊക്കുന്ന നിങ്ങളോട് പറയാനുള്ളത് വഹാബികൾ കഴിഞ്ഞ കാലങ്ങളിൽ പറഞ്ഞു വെച്ച വിവരക്കേടുകൾക്ക് കയ്യും കണക്കുമില്ല എന്ന് ആരെക്കാളും കൂടുതൽ അറിയുന്നത് അവരുടെ അണികളായ നിങ്ങൾക്കു തന്നെയാണ്. കേവലം ജ്യൂസോ അല്ലെങ്കിൽ ഓണമോ അല്ല, സാക്ഷാൽ ഇസ്ലാമിൻ്റെ അടിവേരും അടിത്തറയുമായ തൗഹീദിൽ പോലും നിങ്ങൾ പറഞ്ഞുകൂട്ടിയ പരസ്പര വൈരുദ്ധ്യങ്ങളാകുന്ന ആശയപ്പൊരുത്തമില്ലാത്ത വാചക കസരത്തുകളും ക്ലിപ്പുകളും അതിനെ തുടർന്ന് നിങ്ങൾ നടത്തിയ ഗവേഷണങ്ങളിലെ അശ്ലീലമായ പരാമർശങ്ങളും ഒക്കെ ധാരാളമായി ഉണ്ട്. അതൊക്കെ ഓരോന്നും ഇൻഷാല്ലാ സാമൂഹ്യ മാധ്യമങ്ങളിൽ നമുക്ക് ഘട്ടം ഘട്ടമായി ചർച്ചയ്ക്ക് വിധേയമാക്കാം. ഇപ്പോൾ മഹാബലിയുമായി ബന്ധപ്പെട്ട ഒരു ചരിത്രം പരാമർശിച്ചതിൻ്റെ പേരിൽ മുള്ളൂർക്കരയുടെ പിറകെ കൂടാൻ അനിൽ ഡോക്ടറെ തരപ്പെടുത്തി കൊണ്ടുവന്ന വഹാബികളോട് യാതൊരു ചരിത്ര പിൻബലമോ പ്രമാണബന്ധമായ ഒരു പിൻബലമോ ഇല്ലാത്ത മൂക്ക് കീപ്പട്ടായ ഒരു മനുഷ്യനും പറയാത്ത വിവരക്കേടല്ലേ അർജുനൻ പ്രവാചകനാകാൻ സാധ്യതയുണ്ടെന്ന് ഹൈന്ദവ പുരാണങ്ങളും വിശുദ്ധ ഖുർആനും ചേർത്തി വെച്ച് മുജാഹിദു ബാലുശ്ശേരി വിസർജിച്ചത്? ഭഗവത്ഗീത 2-ാം അധ്യായം 37-ാമത്തെ സൂക്തം ഹദോവ പ്രാപ്സസി സ്വർഗം ഹദോവ പ്രാപ്സസി സ്വർഗം ജിദോവാ ഭോക്ഷ്യസേ മഹീം അർജുന യുദ്ധത്തിൽ രക്തസാക്ഷിയായാൽ ഷഹീദായാൽ പ്രാപ്സി സ്വർഗം സ്വർഗത്ത് പോകാം. അപ്പോ ബദർ ശുഹദാക്കളെ പോരിശിയാണ് അർജുനന് ബാലുശ്ശേരി വെച്ചു കൊടുക്കുന്നത്. എന്തൊരു പുരാണങ്ങളും പ്രമാണങ്ങളുമാണ് ഈ പറയുന്നതൊക്കെ. പക്ഷെ അനിൽ ഡോക്ടർക്ക് മാന്തളിൻ്റെ കണ്ണാണ്, ഇതൊന്നും അങ്ങേര് കാണൂല. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ തൻ്റെ യൂട്യൂബ് ചാനലുകളിൽ ചെറിയ അഭിഷേകം നിറച്ചു വെക്കാൻ വാവി വെട്ടുകളികളെ കിട്ടൂലല്ലോ. അപ്പൊ ഇതൊക്കെ എന്തറിയോ, പ്രവാചകന്മാരായിരിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും പ്രവാചകന്മാർ വന്നിട്ടുണ്ട്. അങ്ങനെ ഹൈന്ദവ പുരാണങ്ങളും ഖുർആനും ചേർത്തി വെച്ച് നല്ലൊരു കഷായം പരുവപ്പെടുത്തി അതിൽ നിന്ന് മുജാഹിദ് ബാലുശ്ശേരി കണ്ടെത്തിയ ഇതുവരെ മൂക്ക് കീപ്പട്ടായ ഒരു മനുഷ്യനും ഇസ്ലാമിക പ്രമാണങ്ങളുടെ പിൻബലത്തിൽ പറയാത്ത വിശ്വാസപരമായൊരു മഹാബദ്ധം ബാലുശ്ശേരി വിസർജിക്കുകയാണ്. അർജുനൻ പ്രവാചകനാകാൻ സാധ്യതയുണ്ട്, അതെന്താ ലോകത്തെല്ലായിടത്തും നബിമാർ വന്നിട്ടുണ്ടല്ലോ എന്നാണ്. ഇങ്ങനെയൊക്കെ ആഴമേറിയ വിവരക്കേടുകളുടെ അകത്തളമാണ് വഹാബിസം. അതുകൊണ്ട് നിങ്ങളെ തെറിയ അഭിഷേകങ്ങളോ വൃത്തിഹീനമായ ഡയലോഗുകളോ വെച്ച് സാമൂഹ്യ മാധ്യമങ്ങളിൽ അങ്ങനെ എളുപ്പത്തിൽ അങ്ങ് ഈ പാഷാണം വിറ്റഴിക്കാമെന്ന് കരുതി നിങ്ങൾ അത്തരം തെറിയുമായി കടന്നു വരേണ്ടതില്ല. സാമൂഹ്യ മാധ്യമങ്ങളിൽ നിങ്ങൾ ഈ കൊണ്ടുവരുന്നത് നിങ്ങൾക്ക് തന്നെ വിനയാകും. മുമ്പ് LCD കൊണ്ടുവന്നത് നിങ്ങൾക്കിപ്പോൾ തിരിച്ചടിയായതുപോലെ.